കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ വർഷം മികച്ച വിജയം കരസ്ഥമാക്കിയ +1, +2 വിദ്യാർത്ഥികളെ ആദരിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ വർഷം മികച്ച വിജയം കരസ്ഥമാക്കിയ +1, +2 വിദ്യാർത്ഥികളെ ആദരിച്ചു. 99% കൂടുതൽ മാർക്ക് വാങ്ങിയ 7 വിദ്യാർത്ഥികൾ, മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയ ദീപിക മത്തായി എന്നിവർക്ക് പ്രത്യേക പുരസ്കാരം നൽകി. +1, +2 പരീക്ഷയിൽ ഫുൾ A+, 5A+ കരസ്ഥമാക്കിയ 98 വിദ്യാർത്ഥികളെയും പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ കോതമംഗലം താലൂക്ക് ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സാംപോൾ, പ്രോഡക്ട്സ് അനലറ്റിക്സ് റേസ്പേസ് സീനിയർ മാനേജർ അമൽ ഷാജി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സ്കൂൾ ബോർഡ് പ്രസിഡന്റ് ഫാദർ ജോസ് പരത്തുവയലിൽ, കോട്ടപ്പടി കൽക്കുന്നൽ പള്ളി സഹവികാരി ഫാദർ ബെൻ സ്റ്റീഫൻ മാത്യു, പ്രിൻസിപ്പൽ ജീന കെ കുര്യാക്കോസ്, HM താര എ പോൾ, മാനേജർ അഡ്വക്കേറ്റ് ബിജി പി ഐസക്, PTA പ്രസിഡന്റ് സുകുമാരൻ PK എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ന്യൂസ് ഡെസ്ക് KCB ന്യൂസ്.